ഹായ്, ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആയാലോ. ഓൾറെഡി എനിക്ക് മൊബൈൽ ട്രൈപോഡ് സ്റ്റാൻഡ് ഉണ്ട്. പക്ഷെ നമുക്ക് ചില വീഡിയോസ് എടുക്കണമെന്നുണ്ടെങ്കിൽ കേബിൾ ട്രൈപോഡിന്റെ ആവശ്യമുണ്ട്. അതായത് ട്യൂട്ടോറിയൽ വീഡിയോസ്, നെയിൽ ആർട്ട്, ആർട്ട് ക്രാഫ്റ്റിന്റെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്കൊരു കേബിൾ ട്രൈപോഡ് വരുന്ന സ്റ്റാൻഡ് തന്നെ വേണം. അതിനായിട്ട് ഞാൻ ആമസോണിൽ നിന്ന് ഒരു ട്രൈപോഡ് സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായി. നമുക്കത് നന്നായി നോക്കാം. ജോയിൻ ചെയ്യും. റൗണ്ട് ചെയ്യാനുള്ള